Hi guys, welcome to Veranda Race YouTube channel. So, we will SSC Railway Speed Mock session reasoning session clock basics. So, we will clock and calendar syllabus railway SSC important module syllabus clock. So, clock and calendar ഇന്ന് പോകാൻ പോകുന്നത് ക്ലോക്കിന്റെ ബേസിക്സ് ആണ്. നമ്മൾ കലണ്ടറിന്റെ നേരത്തെ ഭാഗം നമ്മൾ പോയിട്ടുണ്ട്, 3 പാർട്ടായി പോയി. സോ ഇത് ക്ലോക്കും ആ ഒരു രീതിയിൽ നമ്മൾ പാർട്ടായിട്ട് വീഡിയോ എടുക്കുന്നതാണ്. സോ നമ്മുടെ ക്ലോക്കിന്റെ ബേസിക്സ് ആണ് നമ്മൾ ഇന്ന് പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ക്ലോക്കിൽ എന്ന് പറയുന്നത് 4 ടൈപ്പിലുള്ള ഇത്രയും നാളെടുത്ത പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ 4 ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് റെയിൽവേക്കും അതേപോലെ തന്നെ SSCക്കും കൂടുതലായിട്ട് ചോദിച്ചിരിക്കുന്നത്. സോ ഈ 4 ടൈപ്പ് ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. സോ ആദ്യമേ എന്ന് പറയുന്നത് ഫൈൻഡിങ് ദ ആംഗിൾ അക്കോർഡിംഗ് ടു ദ ഗിവൺ ടൈം. നമുക്കൊരു ടൈം തന്നിട്ട് അതിൻ്റെ ആംഗിൾ എത്രയാണ്, അല്ലെങ്കിൽ അവിടെ മിനിറ്റ് ഹാൻഡും അവർ ഹാൻഡും മേക്ക് ചെയ്യുന്ന ആംഗിൾ എത്രയാണെന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഫൈൻഡ് ദ ടൈം അക്കോർഡിംഗ് ടു ദ ആംഗിൾ ടൈം നമുക്ക് തരും, ആദ്യമേ ആംഗിൾ തരും, എന്നിട്ട് അതിന് അക്കോർഡിംഗ് ആയിട്ടുള്ള ടൈം ഏതാണെന്നാണ് ഫസ്റ്റ് ചോദിക്കുന്നത്. പിന്നെ ചോദിക്കുന്നതാണ് മിറർ ഇമേജ് എന്ന് പറയുന്നത്. മിറർ ഇമേജ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. കാരണം മിറർ ഇമേജ് ക്ലോക്കിൻ്റെത് മെയിൻലി ചോദിക്കാറുണ്ട്, നേരത്തെ മുതലേ റെയിൽവേക്ക് ചോദിക്കുന്ന ഒന്നാണ് മിറർ ഇമേജ് എന്ന് പറയുന്നത്. ദെൻ പസിൽ ബേസ്ഡ് ആയിട്ടുള്ള നല്ല ലോങ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. സോ ഇതൊക്കെ ഈ ഒരു 4 ടൈപ്പിലുമാണ് നമ്മൾ ക്ലോക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ആദ്യത്തേന്ന് പറഞ്ഞാൽ നമുക്ക് ടൈം തന്നിരിക്കും, നമുക്കൊരു ടൈം തന്നിരിക്കും. ഇപ്പോൾ 10 മണിയെന്ന് വല്ലതും തന്നിരുന്നാൽ, അല്ലെങ്കിൽ 10:10 എന്ന് വല്ലതും തന്നിരുന്നാൽ നമുക്ക് ടൈം തന്നിരിക്കും. അതിന് അക്കോർഡിംഗ് ആയിട്ടുള്ള എന്താണ് നമുക്ക് ആംഗിൾ കണ്ടുപിടിക്കണം. ഈ 10:10 എന്ന് പറയുന്നതിന് ഉള്ള ആംഗിൾ കണ്ടുപിടിക്കണം. അതേപോലെ തന്നെ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ടൈം അക്കോർഡിംഗ് ടു ആംഗിൾ. നമുക്കൊരു ആംഗിൾ തന്നിരിക്കും എന്ന് വെച്ചാൽ ചിലപ്പോൾ 60 ഡിഗ്രി അങ്ങനെയൊക്കെ ആയിരിക്കും. ആംഗിൾ തന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് അതിൻ്റെ ടൈം കണ്ടുപിടിക്കണം. പിന്നുള്ളത് മിറർ ഇമേജ് ആണ്. ഒരു ക്ലോക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം, ക്ലോക്ക് എന്ന് പറയുന്നത് മണ്ടേയിൽ 12, ദെൻ താഴെ 6, 12 അവർ ക്ലോക്കാണ്, 3 and 9. ഈ ഒരു രീതിയിലാണ് വരുന്നത്. മിറർ ഇമേജ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു മിറർ വെക്കുകയാണെങ്കിൽ, അപ്പുറത്ത് ഏത് രീതിയിലായിരിക്കും ആ സമയം കാണുന്നത് എന്ന് വെച്ചാൽ മിറർ വെക്കുമ്പോഴത്തേന് ഇത് തിരിഞ്ഞു വരും അല്ലേ. ഇവിടെ 3ഉം ഇവിടെ 12ഉം ദെൻ ഇവിടെ 6ഉം ഇവിടെ എന്ത് വരും 9 എന്ന് വരും. എന്ന് വെച്ചാൽ ഇത് ഈ ഒരു ക്ലോക്ക് എന്ന് പറയുന്നത് തിരിഞ്ഞു വരും. സോ അതാണ് മിറർ ഇമേജിൽ വരുന്നത്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കുന്നത്. നമുക്ക് അപ്പോൾ ഇരുന്ന് വരയ്ക്കാനൊന്നും പറ്റില്ല. സോ നമ്മൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 4 മെത്തേഡ്. പിന്നെ ഉള്ളത് പസിൽ ബേസ്ഡ് ആയിട്ടുള്ള ലോങ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് തരും, എന്നിട്ട് അതൊരു ഫിഗർ വരച്ച് അല്ലെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യാനായിരിക്കും. സോ നമുക്ക് ഇന്ന് ആദ്യത്തെ ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം അല്ലേ. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ക്ലോക്കിൽ നമ്മൾ ഫസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത് ആംഗിൾ കണ്ടുപിടിക്കാനാണ് അല്ലേ. ആംഗിളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ആംഗിൾ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ടൈം തന്നിരിക്കും, ഏതെങ്കിലും ഒരു ടൈം തന്നിരിക്കും. ആ ടൈമിനെ നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ അവിടെ ഉള്ള മിനിറ്റ് ഹാൻഡും അവർ ഹാൻഡും മേക്ക് ചെയ്യുന്ന ആംഗിൾ കണ്ടുപിടിക്കാനാണ് നമുക്ക് ഫസ്റ്റ് ചോദിക്കുന്നത്. സോ അതിൻ്റെ ആംഗിൾ എന്താണെന്നാണ് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത്. അപ്പോൾ ആംഗിൾ കണ്ടുപിടിക്കുന്നത് നമുക്കിപ്പോൾ ഞാൻ നേരത്തെ തന്നെ 10:10 എന്നാണ് നമുക്ക് കിടക്കുന്നതെങ്കിൽ, 10:10 എന്നാണ് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ കിടക്കുന്നതെങ്കിൽ നമുക്കപ്പോൾ ഇവിടെ നോക്കി ഇതിൽ ഏതാണ് അവർ ഏതാണ് മിനിറ്റ്, അതാണ് ഫസ്റ്റ് നോക്കേണ്ടത്. നമുക്ക് മിനിറ്റും അവറും നോക്കണം. ആദ്യമേ 10:10 എന്ന് കിടക്കുകയാണെങ്കിൽ ആദ്യത്തെ 10 എന്ന് പറയുന്നത് അവിടുത്തെ എന്താണ് അവറാണ്. എന്നുവെച്ചാൽ 10 മണിയായി, 10 മണിയായുള്ള അവറാണ് 10:10 കിടക്കുന്നത്. ഈ പിന്നെയുള്ള 10 എന്ന് പറയുന്നത് അവിടുത്തെ എന്താണ് മിനിറ്റാണ്. പിന്നെ ഒരു ക്ലോക്കിൻ്റെ ബേസിക്സ് എടുക്കുകയാണെങ്കിൽ, അവിടെ 3 ഫാക്ടേഴ്സാണുള്ളത്. ഒന്ന് എന്താണ് അവറാണുള്ളത്, ദെൻ മിനിറ്റാണുള്ളത്, പിന്നെയുള്ളത് എന്താണ് സെക്കൻഡുകളാണ്. സോ നമുക്ക് അവർ, മിനിറ്റ് ആൻഡ് സെക്കൻഡ് ഉണ്ട്. ആൻഡ് ഇതിന് 3നും ഓരോരോ സൂചികളുണ്ട്. അവർ ഹാൻഡ് സൂചി, മിനിറ്റ് ഹാൻഡ് സൂചി, സെക്കൻഡ് സൂചീസ് എന്ന് പറഞ്ഞിട്ടുള്ള 3 രീതിയിലുള്ള ഇതുണ്ട്. സോ അത് 3 എണ്ണമാണ് ഇവിടെ വരുന്നത്. സോ അപ്പം ഈ അവേഴ്സിനെ റിലേറ്റ് ചെയ്ത് അവർ ഹാൻഡ് ഉണ്ട്, ദെൻ മിനിറ്റിനെ ഇതാക്കിയിട്ട് മിനിറ്റ് ഹാൻഡ് ഉണ്ട്, ദെൻ സെക്കൻഡിനെ വെച്ചിട്ട് എന്താണുള്ളത് സെക്കൻഡ് ഹാൻഡുകളാണുള്ളത്. ഈ 3 തരത്തിലുള്ള സൂചിയാണ് നമുക്ക് കാണുന്നത്. നമുക്കൊരു
ഇതിലെടുത്ത് നോക്കിയാൽ അറിയാം അവറും മിനിറ്റും എന്തെന്ന് വെച്ചാൽ അവർ ഇച്ചിരി വിട്ടുള്ള ഒരു ഇച്ചിരി വലിയ സൂചിയായിരിക്കും. ദെൻ മിനിറ്റ് എന്ന് പറയുന്നതും സെക്കൻഡ് എന്ന് പറയുന്നത് നീളം കൂടിയതും നീളം കുറഞ്ഞതുമായിട്ടുള്ള സൂചികളായിരിക്കും. സോ ഈ കോൺസെപ്റ്റാണ് ഇതിൽ വരുന്നത്. ഇനി നമ്മൾക്ക് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകുന്നത് 10 എന്ന് പറഞ്ഞൊരു അവർ തന്നിരിക്കുവാണെങ്കിൽ 10 എന്നൊരു ടൈം തന്നിരിക്കുവാണെങ്കിൽ നമുക്ക് അതിൽ മേക്ക് ചെയ്യുന്ന ആംഗിൾ എത്ര ആണെന്നാണ് ചോദിക്കുന്നത്. സോ അപ്പോൾ അത് ആദ്യമേ എന്ത് ചെയ്യുക, ആദ്യമേ 10 അതിൽ അവർ എന്ന് പറയുന്നത് ആദ്യമേ ഡിനോട്ട് ചെയ്യുക. അവർ എന്ന് പറയുന്നത് 10 അതേപോലെ ഇവിടുത്തെ മിനിറ്റ് എന്ന് പറയുന്നത് എന്താണ്, 10 തന്നെയാണ് അല്ലേ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇക്വേഷനിലോട്ട് 30h - 11/2 മിനിറ്റ് അല്ലെങ്കിൽ 30h - 11/2 മിനിറ്റ് എടുക്കുക. എന്നിട്ട് നമുക്ക് കിട്ടുന്നത് നെഗറ്റീവ് ആണെങ്കിൽ, ഇത് മോഡുലസിനുള്ളിലാണ്, മോഡുലസിനുള്ളിൽ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നത് ഇപ്പം നെഗറ്റീവ് ആണെങ്കിൽ ആ നെഗറ്റീവ് സൈൻ അങ്ങ് കളഞ്ഞിട്ട് പോസിറ്റീവ് വാല്യൂസ് മാത്രമേ നമ്മൾ ആംഗിളിൻ്റെ കേസിൽ എടുക്കാറുള്ളൂ. അപ്പോൾ 10 എന്ന് പറഞ്ഞ ആ ഒരു ടൈമിൽ നമുക്ക് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, സോ ആദ്യമേ നമ്മൾ 10 അവറാണുള്ളത്. സോ 30h 30 × 10 മൈനസ് ദെൻ 10 മിനിറ്റ് എന്നാണ് കിടക്കുന്നത്. സോ 10 × 11/2 എന്ന് എടുക്കുക അല്ലേ. 30 × 10 മൈനസ് 10 × 11/2. അപ്പോൾ ചെയ്യുമ്പോൾ എത്ര വരുന്നത്, 300 - 55 എന്ന് വരും. ഇത് മോഡുലസിനുള്ളിലാണ്. സോ ഇതിന് നെഗറ്റീവ് വാല്യൂസ് ഒന്നും വരാൻ പാടില്ല. അപ്പം 300 - 55 എത്രയാണ്, 245 ഇതിൻ്റെ ആൻസർ വരുന്നത് അല്ലേ. 245 ഇവിടുത്തെ ആൻസർ വരുന്നത്. അപ്പോൾ അതായിരിക്കും ദ ആംഗിൾ മെയ്ഡ് ബൈ എന്താണ്, ആ ക്ലോക്കിൻ്റെ ആ ഒരു സൂചി മേക്ക് ചെയ്യുന്ന ആംഗിൾ. ഇനി ഒരു കാര്യം ചെയ്യും, ഒരു ക്ലോക്ക് എന്ന് പറയുന്നത് ഒരു ഫുൾ ക്ലോക്കിലെന്ന് പറഞ്ഞ് എത്ര ആ ഒരു അവർ ആൻഡ് അല്ലെങ്കിൽ മിനിറ്റ് ആൻഡ് എത്ര അവറാണ് മേക്ക് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇത് കംപ്ലീറ്റ് ഒരു സർക്കിൾ പോലെയാണ്. സോ 360 ഡിഗ്രിയും ഇത് മേക്ക് ചെയ്യുന്നുണ്ട് അല്ലേ. 360 ഡിഗ്രിയും എന്ത് ചെയ്യുന്നുണ്ട്, ഇത് മേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആംഗിൾ മേക്ക് ചെയ്യുന്നത് അപ് ടു എത്ര വരെയുള്ള ലിമിറ്റ് വരാം, 360 വരെയുള്ള ലിമിറ്റ് വരാം അല്ലേ. സോ നമുക്ക് ഇനി ഓരോരോ ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, how many times in a day the hands of the clock are straight? ഏതൊക്കെ ടൈമിലാണ് ഏതാണ് നമ്മുടെ ക്ലോക്കിൻ്റെ ഹാൻഡ്സ് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നത്. നമുക്കറിയാം ഒരു ഡേ എന്ന് പറഞ്ഞാൽ 1 ഡേ എന്ന് പറയുന്നത് 24 അവേഴ്സാണ് അല്ലേ. 24 അവേഴ്സാണ്. നമ്മൾ യൂസ് ചെയ്യുന്നത് 12 അവേഴ്സിൻ്റെ ക്ലോക്കാണ്. എന്ന് വെച്ചാൽ ഒരു റൊട്ടേഷൻ എന്ന് പറയുന്നത് 12 അവേഴ്സേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കി, എത്ര ഡേ അല്ലെങ്കിൽ ഒരു ഡേയിൽ എത്ര ഹൗ മെനി ടൈംസ് ആണ് നമ്മുടെ ക്ലോക്ക് സ്ട്രെയിറ്റ് ആവുന്നതെന്ന്. സോ നോക്കിയേ, നമ്മുടെ ഹാൻഡ്സ് ഓഫ് ദ ക്ലോക്ക് സ്ട്രെയിറ്റ് ലൈനിൽ വരുന്ന എത്ര ടൈം എന്നാണെന്നാണ്. ഇത് പഠിച്ചു വയ്ക്കുക, കാണാതെ തന്നെ പഠിച്ചു വയ്ക്കുക. നമുക്ക് 44 ടൈമാണ് എന്ത് ചെയ്യുന്നത്, ഒരു ക്ലോക്കിൻ്റെ ഹാൻഡ്സ് എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ലൈനിൽ വരുന്നത്. 12 അവേഴ്സ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 22 + 22 എന്ന രീതിയിൽ എന്ന് വെച്ചാൽ ആദ്യത്തെ 12 മണിക്കൂർ 22 വട്ടം, അടുത്ത 12 മണിക്കൂർ 22 വട്ടം എന്ന രീതിയിൽ 44 വട്ടമാണ് എന്ത് ചെയ്യുന്നത്, ഈ ക്ലോക്കിൻ്റെ ഹാൻഡുകൾ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നോക്കി, വാട്ട് ഈസ് ദ ആംഗിൾ ബിറ്റ്വീൻ ദ ടു ഹാൻഡ്സ് ഓഫ് ദ ക്ലോക്ക് ഓഫ് 8:24 PM. 8:24 PM അവിടെ മേക്ക് ചെയ്യുന്ന രണ്ട് ഹാൻഡുകളും എത്ര ആംഗിൾ കവർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ എത്ര ആംഗിൾ മേക്ക് ചെയ്യുന്നു. സോ ഇതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ച ആ ഇക്വേഷൻ രീതി തന്നെയാണ്. ഒന്ന് ചെയ്ത് നോക്കി.
സോ ഈ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്, 8:24 മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 8:24 മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഹാൻഡ്സ് 2 ഹാൻഡ്സ് എത്രയാണ് കവർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഒരു ക്ലോക്ക് എടുക്കുകയാണെങ്കിൽ 8:24 കിടക്കുവാണ് ഇതെന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ ഇത് 12, 6, ഇത് 3, ഇത് 9 എന്ന് കിടക്കുവാണെങ്കിൽ നമുക്ക് 8:24 PM ഇവിടെ പ്രസക്തിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ക്ലോക്ക് എടുക്കുമ്പോൾ നമ്മുടെ മിനിറ്റ് സൂചി അവർ സൂചി ഒരിക്കലും നമുക്ക് എന്താവത്തില്ല, നമുക്ക് AM PM എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുകയാണ് രാവിലെയാണോ രാത്രിയാണോ, പക്ഷെ അത് ഇതിൽ ഡിപ്പിക്റ്റ് ആവത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഡിപ്പിക്റ്റ് ആവുന്നത് എങ്ങനെയാണ്, റെയിൽവേ ടൈമാണ് നോക്കുന്നത് അല്ലേ. സോ 8:24 എടുത്തുമ്പോൾ ഇത് 8:24 എന്ന് പറഞ്ഞാൽ ഇവിടെ 8:24 എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഈ ആംഗിൾ എത്രയായിരിക്കും എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇങ്ങനെ കണ്ടുപിടിക്കാനാണ് നമ്മൾ ആ ഒരു ഇക്വേഷൻ പഠിച്ചത്. എന്താണ് 30h - 11/2 മിനിറ്റ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ 30h എന്ന് പറയുന്നത് എന്താണ്, ആദ്യമേ അവർ എന്ന് പറയുന്നത് 8 ആണ്. അപ്പം 30 ഇൻറ്റു എത്രയാണ്, അവർ എന്ന് പറയുന്നത് 8 ആണ്, മൈനസ് 11/2 ഇൻറ്റു എന്താണ് 24 ആണ് വരുന്നത് അല്ലേ. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്ത് കളയുമ്പോൾ എത്ര വരും, ഇത് 240 പ്ലസ് മൈനസ് എത്രയാണ് 132 എന്ന് വരും. സോ ആൻസർ എന്ന് പറയുന്നത് 240 മൈനസ് 132 ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും, 108 എന്ന് കിട്ടും. സോ ഇവിടെ എന്താണ് 108 ആണ് ആംഗിൾ മേക്ക് ചെയ്യുന്നത്. 108 ആയിരിക്കും ഈ ആംഗിൾ എന്ന് പറയുന്നത് മേക്ക് ചെയ്യുന്നത്. 8:24 എന്ന് പറയുന്ന ആ ആംഗിൾ 8:24 എത്തുമ്പോഴത്തേന് ഈ ആംഗിൾ അല്ല, 8:24 എന്ന് പറയുന്ന ആംഗിൾ എന്ന് വെച്ചാൽ സമയം എത്തുമ്പോഴത്തേന് ഈ 2 ആൻഡും കൂടെ എത്ര ഇത് കവർ ചെയ്യുന്നുള്ള രീതിയിലാണ് കിടക്കുന്നത്. സോ അപ്പം നമ്മൾ ഈ ഒരു ഇക്വേഷൻ ഇട്ട് കൊടുത്താൽ മതി, 30h - 11/2 മിനിറ്റ് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, സോ നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക്. സോ അടുത്ത് വരാൻ പോകുന്നത് വെറാൻഡ റേസിൻ്റെ 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡാണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ആസ്പിറൻസിനും ആദ്യമേ ഒരു ബേസിക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബേസിക്സ് നല്ലോണം തറവാക്കാൻ വേണ്ടിയിട്ട് ഒരു ബേസിക് ക്ലാസ്. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ സർക്കിൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന രീതിയിൽ ഒരു തരത്തിലുള്ള ഇതാണ്. ഗ്രൂപ്പ് ഡിസ്കഷൻ രീതിയിൽ നമുക്ക് സർക്കിൾ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ദെൻ നമ്മൾ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് ഒരു എക്സ്ട്രീം ബാച്ചും ഒരു സൂപ്പർ ബാച്ചും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്ട്രീം ബാച്ച് ആൻഡ് സൂപ്പർ ബാച്ച് ഫോർ എക്സാമിന് വേണ്ടിയിട്ട് ഇപ്പം അടുത്ത് വരുന്ന ഏത് എക്സാമാണ്, റെയിൽവേ എക്സാം വരാൻ പോകുന്നുണ്ട്, അതേപോലെ തന്നെ CGLൻ്റെ എക്സാംസും വരുന്നുണ്ട്, SSC എക്സാംസും കൂടുതലായിട്ട് വരുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു എക്സ്ട്രീം ബാച്ചും സൂപ്പർ ബാച്ചും ഇതെന്ന് പറയുന്നത് മെയിൻലി നിങ്ങളെ ഇച്ചിരി കൂടെ മെയിൻസ്, സൂപ്പർ ബാച്ച് എന്ന് പറയുമ്പോൾ ഒരു സൂപ്പർ ബാച്ച് അല്ലെങ്കിൽ ഫോക്കസ് ബാച്ച് എന്ന് പറയുമ്പോൾ നിങ്ങളെ മെയിൻസിന് വേണ്ടിയിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ പ്രിലിംസിന് വേണ്ടി മാത്രമല്ല മെയിൻസിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ കണ്ടൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദെൻ അത് കഴിഞ്ഞൊരു റിപ്പ് സെഷനാണ്. അത് കഴിഞ്ഞ് ഒരു മോക്ക് ഇൻ്റർവ്യൂ, എക്സാംസ് എന്ന് പറയുന്നതിൽ മോക്ക് ഇൻ്റർവ്യൂസ് വരുന്ന സെഷൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു മോക്ക് ഇൻ്റർവ്യൂ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഓരോ ആസ്പിറൻസും ഇവിടെ വരുന്ന ഓരോ ആസ്പിറൻസ് എന്ന് പറയുന്നത് ഈ 6 ലെവലിലൂടെ പോയിട്ടാണ് വരുന്നത്. സോ ഇതാണ് നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡാണ് നമ്മൾ കുറേ നാളെ കൊണ്ട് നമ്മൾ തുടർന്ന് വരുന്നത്. സോ ഓക്കെ, അടുത്ത നമ്മുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചുകൾ എന്ന് വെച്ചാൽ ഇവിടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ച് റേസസിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഈ 2 നമ്പേഴ്സിലും കോൺടാക്ട് ചെയ്താൽ മതി. സോ ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, വാട്ട് ഈസ് ദ ആംഗിൾ ട്രേസ്ഡ് ബൈ ദ അവർ ഹാൻഡ് ഇൻ 2.5 hours? 2.5 ഞാൻ പറഞ്ഞായിരുന്നു 2-3 ടൈപ്പ് തന്നിട്ട് ആദ്യമേ സമയം തരും. സമയം തന്നിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം, നമുക്ക് ടൈം കണ്ടുപിടിക്കണം. ഇനി നോക്കി ഇവിടെ സമയമൊന്നുമില്ല, വാട്ട് ഈസ് ദ ആംഗിൾ ട്രേസ്ഡ് ബൈ ദ അവർ ഹാൻഡ് ഇൻ 2.5 hours-നുള്ളിൽ 2.5 hours-നുള്ളിൽ അവർ ഹാൻഡ് എത്ര ആംഗിൾ ഇതാക്കി എന്നുള്ളതാണ്. ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കി. സോ ഈ ക്വസ്റ്റ്യൻ എടുക്കുകയാണെങ്കിൽ 2.5 hours-ൽ അവർ ഹാൻഡ് എത്ര ആംഗിളാണ് കവർ ചെയ്യുന്നതെന്നാണ്. 2.5 മണിക്കൂറാകുമ്പോൾ നമുക്കറിയാം ഒരു ക്ലോക്ക് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം 12,
6, 3, 9 എന്ന രീതിയിലാണ് ഒരു ക്ലോക്ക് ഇരിക്കുന്നത്. ഇനി ഈ ക്ലോക്കിൽ എന്ന് പറഞ്ഞാൽ ഹോളായിട്ട് എത്ര ഡിഗ്രി ഉണ്ട്, നമ്മളൊരു അവർ ഹാൻഡ് എടുക്കുകയാണെങ്കിൽ അത് ആദ്യമേ നമ്മൾ 12 മണിയിലാണ് നമ്മൾ സീറോ ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. രാവിലെ 12 മണി എന്നുള്ള രീതിയാണ്. ദെൻ 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എത്ര റൊട്ടേറ്റ് ചെയ്യും? ഒരു റൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ 12 മണിക്കൂറാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറാണ്. പക്ഷേ നമ്മുടെ ക്ലോക്ക് ഒരു റൊട്ടേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത് വെച്ചാൽ 12 മണിക്കൂറാണ്. 12 മണിക്കൂറിനുള്ളിലാണ് ഒരു ഡിഗ്രി എന്ന് വെച്ചാൽ 360 ഡിഗ്രിയും എന്ത് ചെയ്യുന്നത് ഇവർ കവർ ചെയ്യുന്നത്. സോ 12 അവേഴ്സിലാണ് നമ്മുടെ അവർ ഹാൻഡ് 360 ഡിഗ്രി കവർ ചെയ്യുന്നത് അല്ലേ. 12 അവറിലാണ് 360 ഡിഗ്രി ഒരു അവർ ഹാൻഡ് കംപ്ലീറ്റ് ചെയ്യുന്നത്. സോ അപ്പോൾ 12 അവറിൽ 360 ആണെങ്കിൽ അപ്പോൾ ഒരു അവറിൽ എത്ര ആയിരിക്കും? ഒരു അവറിൽ എന്ന് പറയുന്നത് 360 ഡിവൈഡഡ് ബൈ 12 ആയിരിക്കും, വിച്ച് ഈസ് ഈക്വൽ ടു 30 മിനിറ്റ്. 30 ഡിഗ്രി ആയിരിക്കും ഒരു കവർ ചെയ്യുന്നത്. ഒരു അവറിൽ 360 എന്ന് പറഞ്ഞാൽ ആ ഡിഗ്രി ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 12 അവറിൽ 360 ആണെങ്കിൽ ഒരു അവറിൽ എത്ര ആയിരിക്കും? 30 ആയിരിക്കും കംപ്ലീറ്റ് ചെയ്യുന്നത്. സോ അപ്പോൾ നമ്മളോട് ചോദിച്ചേക്കുന്നതാണ് 2.5 അവേഴ്സ് ആകുമ്പോൾ 2.5 മണിക്കൂർ എത്തുമ്പോൾ എത്ര കംപ്ലീറ്റ് ചെയ്യും? ഒരു അവറിൽ 30 ആണെങ്കിൽ 2.5 അവേഴ്സിൽ എത്ര ആയിരിക്കും? 2.5 ഇൻറ്റു 30 എന്നായിരിക്കും, വിച്ച് ഈസ് ഈക്വൽ ടു എത്രയാണ്? നമുക്ക് 75 എന്ന ഇത്രയും കിട്ടും. 75 ഡിഗ്രി എന്താണ് ഇവർ കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ 75 ആയിരിക്കും ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ആംഗിൾ ട്രേസ് ബൈ അവർ ഹാൻഡ് ഇൻ 2.5 അവേഴ്സ് എന്ന് പറഞ്ഞാൽ 75 ആണ്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വാട്ട് ഈസ് ദ ആംഗിൾ ബിറ്റ്വീൻ 5:10 5:10 അവിടെ 2 ഹാൻഡ്സ്. വാട്ട് ഈസ് ദ ആംഗിൾ ബിറ്റ്വീൻ ദ 2 ഹാൻഡ്സ് ഓഫ് ദ ക്ലോക്ക് അറ്റ് 5:10 PM 5:10 PM എത്രയാണ് ആംഗിൾ മേക്ക് ചെയ്യുന്നതെന്നാണ്. ജസ്റ്റ് ഒന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ ചെയ്തതാണ്, ഒന്നും കൂടെ നിങ്ങളുടെ പ്രാക്ടീസിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്ത് നോക്കി. സോ ഈ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ 5:10 ആകുമ്പോൾ 2 ഹാൻഡ്സ് അല്ലെങ്കിൽ 2 ഹാൻഡ്സും എത്ര ഡിഗ്രിയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര ആംഗിളാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ഇക്വേഷൻ ഉണ്ട്. ദാറ്റ് ഈസ് എന്താണ് ആംഗിൾ എന്ന് പറയുന്നത്. ആംഗിൾ എന്ന് പറയുന്നത് എന്താണ്? 30h മൈനസ് 11/2 മിനിറ്റ് എന്നാണ് അല്ലേ. ഈ ഒരു മിനിറ്റും അവറും മാറിപ്പോയത്. എപ്പോഴും നമുക്ക് തെറ്റ് പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ എച്ചും എമ്മും തിരിച്ച് മാറ്റും എന്നുള്ളതാണ്. 30h ദാറ്റ് ഈസ് എന്താണോ ആംഗിൾ 30h മൈനസ് 11/2 ആണ്. എപ്പോഴും മിനിറ്റ് ആയിരിക്കും നമുക്ക് എന്ത് വലിയ സംഖ്യയായിട്ട് കിട്ടും. നമുക്ക് അവർ എപ്പോഴും ചെറുതായിരിക്കും. ആദ്യമേ നമ്മളപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ഒരു ഇക്വേഷൻ നമുക്കിത് ഓർത്തിരിക്കാനുള്ള എളുപ്പവഴി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ടൈം എഴുതുവാണെങ്കിൽ ആദ്യമേ അവർ എഴുതിയിട്ടല്ലേ ഇത് മിനിറ്റ് എഴുതത്തുള്ളൂ. അപ്പോൾ ആംഗിൾ കണ്ടുപിടിക്കുമ്പോഴും ആദ്യമേ അവർ ദെൻ മിനിറ്റ്. അപ്പോൾ 30h മൈനസ് 11/2 മിനിറ്റ് എന്ന് എടുക്കുക. സോ അതിലെടുക്കുമ്പോൾ 30 ഇൻറ്റു 5:10 5 മൈനസ് 11/2 ഇൻറ്റു 10 എടുക്കുക. സോ ഇത് ക്യാൻസലായി പോകുമ്പോൾ 150 മൈനസ് എത്രയാണ്? 55 എന്ന് വരും. 150 മൈനസ് 55 എന്ന് പറയുന്നത് എത്രയാണ്? 95 ആണ് ഇപ്പോഴത്തെ ആൻസർ. എന്താണ്? 95 ആയിരിക്കും അവിടുത്തെ ആൻസർ വരുന്നത്. സോ 95 ആണ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ. സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. What is the angle traced by the minute hand between 10 AM and 10:35 AM? 10 AM മുതൽ 10:35 AM വരെ ആംഗിൾ ട്രേസ് ചെയ്യുന്നത് എത്ര ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. സോ നമുക്കൊന്ന് ചെയ്തു നോക്കാം. സോ നമ്മൾ ഫസ്റ്റ് ചെയ്യുവാണെങ്കിൽ 10 AM എന്ന് പറഞ്ഞാൽ നമ്മൾ 10 എന്ന് പറയുന്ന അവർ ഹാൻഡ് എവിടെ ആയിരിക്കും? 10ൻ്റെ സ്ഥാനത്തായിരിക്കും. ദെൻ മിനിറ്റ് ഹാൻഡ് എന്ന് പറയുന്നത്, മിനിറ്റ് സൂചി എന്ന് പറയുന്നത്
സോ നമുക്ക് 10-ലായിരിക്കും നമ്മുടെ എന്ത് അവർ ഹാൻഡ് എന്ന് പറയുന്നത്. ആൻഡ് നമ്മുടെ മിനിറ്റ് ഹാൻഡ് എന്ന് പറയുന്നത് എത്രയിലായിരിക്കും? നമ്മുടെ മിനിറ്റ് ഹാൻഡ് 12-ലായിരിക്കും അല്ലേ, 10-ൽ നിന്ന് 12-ലോട്ടായിരിക്കും. ഇനി എന്താണ് 10:35 ആകുമ്പോൾ 10-ൽ തന്നെ ആയിരിക്കും അവർ ഹാൻഡ്. 35 ആകുമ്പോഴത്തേന് എന്ത് ചെയ്യും? ഇങ്ങോട്ട് വന്നിരിക്കും. അപ്പം ഇത്രയും ആംഗിൾ ട്രേസ് ചെയ്യുന്നത് എത്രയാണെന്നാണെന്ന് വെച്ചാൽ ഇവർ ട്രേസ് മിനിറ്റ് ഹാൻഡ് സഞ്ചരിക്കുന്ന ദൂരം എന്നാണ് ചോദിച്ചേക്കുന്നത്. അവർ ഹാൻഡ് അല്ല, മിനിറ്റ് ഹാൻഡ് സഞ്ചരിക്കുന്ന ദൂരം എത്രയാണെന്ന്. മിനിറ്റ് ഹാൻഡ് എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? ആദ്യമേ 10-ന്ന് 12 ആയിരുന്നു. 12-ൽ നിന്ന് എന്ത് ചെയ്തു? 35 വരെ. 35 7-നെ ഡിനോട്ട് ചെയ്യുന്നതാണ്, പറഞ്ഞാൽ 7 ആണ്. സോ 7 ഇത്രയും ദൂരം ഈ മിനിറ്റ് ഹാൻഡ് എത്ര സഞ്ചരിക്കുന്നു എന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. സോ മിനിറ്റ് ഹാൻഡിൻ്റെ ഇതാണെങ്കിൽ നമുക്കറിയാം അവർ ഹാൻഡ് ആണെങ്കിൽ 12 അവറാണല്ലേ ഒരു കംപ്ലീറ്റ് ചെയ്യുന്നത്. ഒരു റൊട്ടേഷനിൽ എന്ന് പറയുന്നത് അവർ ഹാൻഡ് സഞ്ചരിക്കുന്നത് 12 മണിക്കൂറാണ്. എന്നാൽ മിനിറ്റ് ഹാൻഡോ ഒരു റൊട്ടേഷനിൽ എത്ര ഇതാണ് സഞ്ചരിക്കുന്നത്? നമുക്കറിയാം ഒരു റൊട്ടേഷനിൽ മിനിറ്റ് ഹാൻഡ് സഞ്ചരിക്കുന്നതെന്ന് പറയുന്നത് 60 മിനിറ്റാണ്. 60 മിനിറ്റ് എന്ന് പറയുന്നതാണ് 1 അവർ. ഒരു അവറേ ഒരു മിനിറ്റ് ഹാൻഡ് ഫുൾ സർക്കിൾ റൊട്ടേഷൻ കഴിയുമ്പോൾ സഞ്ചരിക്കുന്നുള്ളൂ. അപ്പം 60 മിനിറ്റാണ് എന്ത്? മിനിറ്റിനെ സൂചിപ്പിക്കാനാണ് ഞാൻ ഒരു വര ഇട്ടേക്കുന്നത്. സെക്കൻഡ് ആണെങ്കിൽ 2 വര എന്ന രീതിയിലാണ് ഇടുന്നത്. സോ 60 മിനിറ്റാണ് എന്ത്? 360 ഡിഗ്രി കവർ ചെയ്യുന്നത് അല്ലേ. 60 മിനിറ്റാണ് 360 ഡിഗ്രി കവർ ചെയ്യുന്നത്. അപ്പോൾ 1 മിനിറ്റ് എത്ര ആയിരിക്കും കവർ ചെയ്യുന്നതെന്ന് നോക്കുക. 60 മിനിറ്റ് 360 ഡിഗ്രി ആണെങ്കിൽ 1 മിനിറ്റ് എത്ര മണിക്കൂറാണ്? സോ 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 360 ഡിവൈഡഡ് ബൈ 60 ആണ്, വിച്ച് ഈസ് ഈക്വൽ ടു 6 എന്ന് പറയും അല്ലേ. അപ്പോൾ 1 മണിക്കൂർ എന്ന് പറയുന്നത് 1 മിനിറ്റ് എന്ന് പറയുന്നത് 6 ഡിഗ്രിയാണ് ഇതാകുന്നത്. 1 മിനിറ്റ് എന്ന് പറയുന്നത് 6 ഡിഗ്രിയാണ് അവിടെ ചേഞ്ച് വരുന്നത്. ഇവിടെ എത്ര ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്? 10 മണിയിൽ നിന്നും 10:35 വരെ പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ 35 മിനിറ്റ് അഹെഡായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ 35 മിനിറ്റാണ് ഇവിടെ ഇതാക്കിയിരിക്കുന്നത്. 1 മിനിറ്റ് 6 ഡിഗ്രിയാണ് മേക്ക് ചെയ്യുന്നതെങ്കിൽ 35 മിനിറ്റ് എത്ര ആയിരിക്കും? 35 × 6 ആയിരിക്കും അല്ലേ. 35 × 6 എത്രയാണ് വരുന്നത്? 210 ആയിരിക്കും. അപ്പോൾ എന്താണ് അവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്? സോ നമ്മൾ ആദ്യമേ മിനിറ്റ് ഹാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു റൊട്ടേഷൻ എത്ര കംപ്ലീറ്റ് ചെയ്യുന്ന നോക്കി. അപ്പോൾ 60 മിനിറ്റാണ്, 360 എടുക്കുന്നത്. 1 മിനിറ്റ് എത്രയാണ്? 6 ഡിഗ്രിയെ ചെയ്യുന്നുള്ളൂ. 1 മിനിറ്റ് 6 ഡിഗ്രി ആണെങ്കിൽ 35 മിനിറ്റ് എത്ര ഡിഗ്രി ആണെന്ന് ജസ്റ്റ് നോക്കി. കാരണം മിനിറ്റ് ഹാൻഡ് മാത്രമേ ഇവിടെ സഞ്ചരിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. മിനിറ്റ് ഹാൻഡ് മേക്ക് ചെയ്യുന്ന ആംഗിളാണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, സോ നമ്മുടെ ഇന്നത്തെ ഈ സെഷൻ എന്ന് പറയുന്നത് ഇവിടെ അവസാനിക്കുകയാണ്. ക്ലോക്കിൻ്റെ ബേസിക്സ് ആണ് ഇന്ന് പോയേക്കുന്നത്. ഇനി ക്ലാസ്സുകളിൽ നമുക്ക് അഡ്വാൻസ് ടോപ്പിക്കിലേക്ക് കവർ ചെയ്യാം. ആൻഡ് ഓൺലി നമ്മളൊരു 1-2 ടൈപ്പ് ക്വസ്റ്റ്യൻസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. മെയിൻലി 4 ടൈപ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ എല്ലാവർക്കും ഇന്നത്തെ സെഷൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. താങ്ക് യു വെരി മച്ച്.